വിശേഷങ്ങളൊക്കെ? നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഒലിവ് തോട്ടത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒലിവ് തോട്ടാണിത്. ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയാണിത്. ഇവിടെ ഒലിവ് മാത്രമല്ല മറ്റു കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഒലിവ് കുറേ ഉണ്ട് കേട്ടോ, പഴുത്തൊട്ടൊന്നുമില്ല. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് ഒരു ഒലിവ് തോട്ടത്തിലാണ്. നല്ല കൃഷികളും നല്ല സ്ഥലങ്ങളാണ്. കുറേ കൃഷികളാണ് ഇവിടെ ഉള്ളത്. ഒലിവുകളൊക്കെ കുറേ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഇവിടെ ഒലിവ് മാത്രമല്ല, ഇങ്ങനെ മുളക് കൃഷികളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വീട്ടിലേക്ക് പോവാം. അവിടേക്ക് പോകുമ്പോ 2 സ്ഥലങ്ങളും ഒലിവ് മരങ്ങളാണ്. പിന്നെ കുറച്ചുകൂടി മുമ്പ് പോയാല് കൂസ കൃഷിയും തക്കാളിയും മുളക് കൃഷിയൊക്കെ ഉണ്ട്. അതൊക്കെ ഈ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. കണ്ടില്ലേ ഞങ്ങള് 2 സ്ഥലത്തും ഒലിവ് മരങ്ങളാണ്. ഇവിടേക്ക് ആർക്കും വരാ, ഒരു പ്രശ്നമില്ല. ഉള്ളിക്കൊക്കെ വണ്ടി കയറ്റിയിട്ട് നമുക്ക് കാണാം. അപ്പൊ ഓരോ ടെന്റില് ഇങ്ങനെ കൃഷിയെല്ലാം നശിച്ചിരിക്കാണ്. ചിലത് പുറത്തും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ ഓരോ കൃഷികള്. പിന്നെ ഒരു വെള്ളമൊക്കെ അടിക്കണ്ട്. ചിലതൊരു വെള്ളം ശ്രദ്ധിക്കാതെ ഉണങ്ങി പോണുണ്ട്. ഇതാണ് പുറത്തുള്ള കൃഷികളൊക്കെ. ഇത് കൂസാണ് കേട്ടോ. അത് ചെറുതായിട്ട് ഇങ്ങനെ വലുതാവാണ്. ഇതാണ് ടെന്റിന്റെ ഉള്ളില്. ടെന്റ് കുറെ ഉണ്ട്. അതിന്റെ ഉള്ളിലാണ് ഓരോന്നൊക്കെ കൃഷികൾ. ഇത് മുളക് കൃഷിയാണ്. റെഡും ഗ്രീനൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ അത് കണ്ടു. ഞാനും വാപ്പിയും നോക്കുകയാണ്. ഓരോ തരം കളറുകളുണ്ട്. അതിന്റെ സൈസൊക്കെ നോക്കുകയാണ്. ഒരു മരുന്നും അടിക്കണില്ല. ഭയങ്കര ക്വാളിറ്റിയാണ്. നമ്മളെ കടയിലൊക്കെ ആണെങ്കിലും മരുന്ന് കടിക്കും കേടാതിരിക്കാന്. അപ്പൊ വാപ്പന്നെ വിളിച്ചു കൂസ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വാപ്പാനത്ത് കൂസ നോക്കാന്. ഇതിന് ചിലപ്പോ മുള്ളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞങ്ങൾ ശ്രദ്ധിക്കണൊക്കെ വേണം. എന്താണ് ചെറുതായിട്ട് ഞാൻ കൂസൊക്കെ കാണണ്ടാന്ന് എഴുതുന്നു. അപ്പൊ ഇത് നിങ്ങൾക്കറിയാം, കൂസയാണിത്. കൂസ വെജിറ്റബിൾ. അപ്പൊ ഇതാണ് ഇവിടെ കോസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഞങ്ങള് തക്കാളി നോക്കാൻ പോയിരുന്നു. അപ്പൊ ഇത് തക്കാളി കൃഷിയാണ്. ഇങ്ങനത്തെ കൊണ്ട് എന്താ പറയാ, റെഡ് ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. ഇതാണ് കറക്റ്റ് എടുത്ത് കേട്ടോ. ഇത് നമ്മള് ഉപയോഗിക്കേണ്ട തക്കാളി തന്നെയാണ്. ഇത് വേറെ ഒരു റെഡാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.